അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നമുക്ക് ഒരു കപ്പ് റവ കജ്ജിലുണ്ടെന്ന് വെച്ചാൽ അതുകൊണ്ട് ഒരു അടിപൊളി പലഹാരം തന്നെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ നല്ല രസമാണിത് തിന്നാൻ. ഇന്നാ നല്ല എളുപ്പമാണിത് ഉണ്ടാക്കാൻ. ഇന്നപ്പോൾ ഇതിനായിട്ട് നമുക്ക് തോന്ന സാധനവും വേണ്ട. അപ്പോൾ നമ്മളെ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടോളൂ നിങ്ങൾ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആളെങ്ങൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നും സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേ. അതിൻ്റെ അടുത്തുള്ള ബെല്ലുമ്മലും കൂടി നിങ്ങളൊന്ന് തൊട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരങ്ങളൊക്കെ അപ്പം നിങ്ങൾക്കാണ് കാണും ജഡ്ജാ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നോക്കി കാണും നിങ്ങൾക്കാണ് ഉണ്ടാക്കും ജഡ്ജാലോ. പിന്നെ പൈമള്ള ലേക്ക് ഉണ്ടല്ലോ, അപ്പോൾ അയിമലും കൂടി നിങ്ങളൊന്നും തൊട്ടെടുക്കാൻ മടിച്ചും ചെയ്യല്ലേ. അപ്പോൾ അയിമലും കൂടി നിങ്ങളൊന്നും തൊട്ടെടുക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണമെന്ന് നമുക്കത് മനസ്സിലാക്കും ജഡ്ജാ. അപ്പോൾ എന്നാൽ നമുക്ക് ഈ ഒരു പലഹാരം തന്നെ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കപ്പ് റവ എടുത്തുക്കണു. ഇമ്മാതിരി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കണുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ഏറണ്ട കേട്ടോ, ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊക്കെ പാടൊന്നാണ് കൂട്ടിക്കാണ്ടി നല്ലോണം ഒന്നാണ് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇമാതിരിയൊക്കെ ഒന്നാണ് കജ്ജിലുണ്ടെങ്കിൽ ഇതുകൊണ്ടൊന്നാണ് ഇളക്കി കൊടുത്തോളൂ ഇന്നയാളെ. എന്നാൽ എളുപ്പമുണ്ട് ഇപ്പോൾ ഇത് ഒക്കെ പാടം കൂടി ചേരാനേ. അങ്ങനെ ഇപ്പോൾ നമ്മളിത് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തുക്കണു. ഇനി നമുക്കിതൊരു ഭാഗത്തേക്ക് ഒന്നാണ് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് ആ മിക്സിൻ്റെ കപ്പാണ് എടുത്തുകാണ്ട് അതിക്കൊരു മുട്ടൻ പൊട്ടിച്ചിട്ട് കൊടുക്കണം. പിന്നെ ഇപ്പോൾ അതിക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പം നമ്മളൊരു 1/2 കപ്പ് പഞ്ചസാര ഇതിക്കാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാണേ. അപ്പം നമ്മളിപ്പോൾ ഇതിക്ക് ഒരു 4 ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ എടുത്തുകൊണ്ട് പാർന്നു കൊടുക്കുന്നുണ്ട്. വേറെയുള്ള ഓയിലൊക്കെ ആയ ഒരു പ്രത്യേക ചൊയ്യേക്കാരെ. അപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾ സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കേണ്ടി കേട്ടോ. ഒരു 1/2 ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടി നമ്മൾ ഇതിക്കാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് പഞ്ചസാരയും കൂട്ടി പൊടിച്ചതാണ് ഇപ്പോൾ ഇത്. ഇനിയിപ്പോൾ നമ്മളെടുത്ത് ഏലക്ക പൊടിച്ചതില്ലാന്ന് വെച്ചാൽ ഒരു 2 ഏലക്കായ എടുത്ത് കാണ്ട് അതേക്കാണ് ഇട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇത് നമുക്ക് ആ മിക്സിമ വെച്ച് കാണ്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കണം. അങ്ങനെ നമ്മളിപ്പോൾ നല്ലോണം അങ്ങോട്ട് അടിച്ചെടുത്തും ചെയ്തിക്കണം ആ മിക്സിമ വെച്ച് കാണ്ടേ. ഇനിയിപ്പോൾ നമുക്ക് ഇതിക്ക് വേണ്ടത് 1 കപ്പ് പാലാണ്. അപ്പോൾ നമുക്ക് 1 കപ്പ് പാലും കൂടിയാണ് പറഞ്ഞു കാണ്ട് ആ മിക്സിമ വെച്ച് കാണ്ടേ ഒന്നും കൂടി അങ്ങോട്ട് അടിച്ചെടുക്കുക. അങ്ങനെ നമ്മളിപ്പോൾ ഇത് ആ മിക്സിമ വെച്ച് കാണ്ടേ നല്ലോണം ഒന്നാണ് അടിച്ചെടുത്തുക്കണ്. ഇനി നമുക്ക് നമ്മൾ നേർത്തെടുത്ത് വെച്ചിട്ടുണ്ടായില്ലേ റവൻ്റെ മിക്സ്, അപ്പോൾ അതിക്ക് ഇനി നമുക്ക് ഇതാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് പാർന്നു കൊടുത്തുകാണ്ടേ നമുക്ക് നല്ലോണം ഒന്ന് അങ്ങോട്ട് ഇളക്കിയെടുക്കുക. അങ്ങനെ നമ്മളിപ്പോൾ ഇത് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുത്തുക്കണ്. ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ ഉണ്ടെങ്കിൽ ഇളക്കാൻ നല്ല മട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 1/2 കപ്പ് തേങ്ങയും കൂടിയാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്താൽ പിന്നെയും തന്നെ ഒന്നും കൂടി നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കണേ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഇത് നല്ലോണം അങ്ങോട്ട് ഇളക്കി എടുത്തുക്കണു. ഇനിയിപ്പോൾ നമുക്കിതൊന്നാണ് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇമാതിരി ഒരു പാത്രം എടുത്തുക്കണു. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ നെജ്ജ് പാർന്നു കൊടുത്തുക്കാണ്ട് എല്ലായിടത്തും കൂടി ഒന്നാണ് ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നെജ്ജില്ലാന്ന് വെച്ചാൽ നമുക്ക് ഓയിൽ പാർന്നു കൊടുത്താലും മതി. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മാവ് ഇതിക്കാൻ പാർന്നു കൊടുക്കുക തന്നെ മുഴുവനായിട്ടും പാർന്നു കൊടുക്കുക. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്നാണ് മൂടി വെച്ച് കാണാൻ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് നേരിട്ട് ഇങ്ങോട്ട് വേവിച്ചെടുക്കല്ലേ. അപ്പോൾ പിന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം മാതിരി ഒരു പഴയ പാത്രം നമ്മൾ അടിയിലാണ് വെച്ച് കൊടുത്തുക്കണ്. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലത് വെച്ച് കൊടുത്തുകൊണ്ടാണ് കേട്ടോ വേവിച്ചത്. അപ്പം നമ്മൾ ആദ്യം വെച്ചെടുത്ത പാത്രം നല്ലോണം ചൂടായതിന് ശേഷം വേണം കേട്ടോ ഈ പാത്രം വെച്ച് കൊടുക്കാനേ. അങ്ങനെ നമ്മളെ ചട്ടിയൊക്കെ നല്ലോണം ചൂടായി വന്നാലേ നമുക്ക് തിരിച്ചൊന്ന് നല്ലോണം കുറച്ചേക്കാം. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന മാതിരി തന്നെ ഒരു 35-40 മിനിറ്റൊക്കെ കുറഞ്ഞ തിരിച്ചിൽ വെച്ച് കാണാൻ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഉഷാറായിട്ട് നമുക്കാണ് കിട്ടും. അങ്ങനെ നമ്മളിപ്പോൾ ഇത് വെച്ചിട്ട് ഒരു 40 മിനിറ്റൊക്കെ അയക്കണ്. ഇനി നമുക്കിതൊന്നാണ് തുറന്നു നോക്കാം. അപ്പോൾ ഇനിയാളെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെന്തുകണോ ഇല്ലേ എന്നൊക്കെ ഒരു സംശയം തോന്നുകയാണെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു കോലോ അല്ലെങ്കിൽ പപ്പടക്കോലോ അല്ലെങ്കിൽ ഒരു കത്തിൻ്റെ ചുണ്ടോ ഒക്കെ എടുത്തുകാണ്ട് നമ്മളൊന്നൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഈ മുട്ടി പിടിച്ചൊന്നും പോരുന്നില്ല എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം നല്ലോണം ഉഷാറായിട്ടാണ് വന്നിക്കണെന്നുള്ളത്. അപ്പോൾ നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടി മാതിരി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിക്കണ്. അതിക്കോ ലേശം ഓയിലോ നെജ്ജൊക്കെ ഒന്നാണ് തടവി കൊടുത്തുകാണ്ട് ഇതൊന്നാണ് വെല്ലം ഒന്നാണ് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്ക് തോനെ നേരം വെക്കൊന്നും വേണ്ടേ. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്നാണ് ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട് കുറഞ്ഞ തിരിച്ചിൽ ഒരു 5 മിനിറ്റൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ഇതിന് ഉഷാറായിട്ടാണ് വന്ന് വരും. അപ്പോൾ കണ്ടില്ല എണ്ണയാളെ നിങ്ങൾ നമ്മളെ പലഹാരം എത്ര എളുപ്പമാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കാൻ. നല്ല രസമാണ് ഇത് തിന്നാനേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കാണ്ടേ നമ്മളോട് അഭിപ്രായങ്ങളൊന്നും പറയാൻ മടിച്ചല്ലേ കേട്ടോ. പിന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെന്ന് വെച്ചാൽ ഒന്നും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ അതിൻ്റെ അടുത്തുള്ള ബെല്ലുമലും കൂടി എന്നാൽ തൊട്ടെടുത്ത് കണ്ടോളിയും. എന്നാൽ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ അപ്പങ്ങൾക്ക് കാണും ചെയ്യാലോ.
അപ്പം നമ്മൾ ഉണ്ടാക്കിയ പലഹാരങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിക്കണമെന്ന് വിചാരിച്ചിരുന്നു നമ്മൾ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നമുക്കൊരു ലൈക്ക് തരാൻ മടിച്ചല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണണ വരെ നമ്മളെല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.